ആ ബ്രഷ് ചെയ്യണം. ബ്രഷിങ് ഒരു നല്ലൊരു പണിയാണ്. അല്ല അങ്ങനത്തെ ബ്രഷിങ് അല്ല, രോമ ബ്രഷിങ് ആണ്. രോമ ബ്രഷിങ് ആണ്. മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണനല്ലൂരാണ്. കണ്ണനല്ലൂർ കുറച്ച് കുതിരയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കുഞ്ഞു കുതിരയെ എങ്ങനെ വളർത്താം, അതിൻ്റെ മെയിൻ്റനൻസ്, മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു വലിയ കുതിര, ആ വലിയ കുതിരയുടെ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുന്നത്, അതിൻ്റെ റൈഡിങ്, പിന്നെ അതിൻ്റെ റൈഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, സാഡിൽ, അങ്ങനെയുള്ള മറ്റു സാധനങ്ങൾ, ഇതെല്ലാം പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വ്ളോഗിൽ. പരിചയപ്പെടാം. ഇത് ഏത് ബ്രീഡാണ് ഐഷു? ഇത് കത്തിയവാരിയും കാട്ട്പാടിയുടെ ക്രോസ് ആണ്. 2 വയസ്സായിട്ടുണ്ട്. ഫീമെയിൽ കുതിരയാണ്. നല്ല ഇണക്കവും കാര്യങ്ങളും ആരുമായിട്ട് നല്ല അറ്റാച്ച്മെന്റ് ആണ്. കളർ ഏതാ? കളറ് ബ്ലാക്ക്, ബ്രൗണും വൈറ്റും ആണ്. 3 കുളമ്പ് വൈറ്റും 1 കുളമ്പ് ബ്ലാക്കും ആണ്. ഭയങ്കര പാവമാണല്ലേ? ആള് നല്ല ശാന്തശീലമുള്ളതാണ്. ഒരു പ്രശ്നവുമില്ല. ആർക്കും പിന്നെ ഗേൾസിനോ ആർക്കും ആണെങ്കിൽ കൈകാര്യം ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് ഐഷ മറിയത്തെ പരിചയപ്പെടാം. ഇതിപ്പോ എത്ര വയസ്സായി? ഇത് 15 മാസമായുള്ളൂ. 15 മാസമായുള്ളൂ. ഹെവിയാണ്. ആള് നല്ല സൈസാണ്. പിന്നെ ഫീമെയിൽ ആണ്. കളർ ഏത്? കളർ അബ്ലാക്ക് കളറാണ്. ബ്ലാക്ക്. അബ്ലാക്ക് എന്ന് പറഞ്ഞാൽ കറുപ്പും വെള്ളയും. ഈ കളറ് മാറി വരും. കറുപ്പ് മൊത്തത്തില്. ഇതിപ്പോ ചെറുതായോണ്ടാണ് ഈ കളർ ഇത് കുഴിഞ്ഞിട്ട് മാറി വരുന്നത്. ഇത് ഏത് ക്രോസ് സ്പീഡാണ്? കത്തിയവാരി ക്രോസ് സ്പീഡാണ്. നമുക്കിനി ദാവൂദിനെ പരിചയപ്പെടാം. ദാവൂദ് ഏത് ബ്രീഡാണ്? കത്തിയവാരി ക്രോസ് ആണ്. ഇതിപ്പോ 2.25 വയസ്സുണ്ട്. അബ്ലാക്ക് ആണ്. പിന്നെ ഇതിന്റെ കണ്ണിന് പ്രത്യേകത ഉണ്ട്. 2 വെള്ളിക്കണ്ണാണ്. കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. ആള് നല്ല സൈലന്റ് ആണ്. കാര്യങ്ങളെല്ലാം ഇതാണ്. പാവാണ്. പിന്നെ ഡാൻസർ ആണ്. ഡാൻസ് കാണാൻ പറ്റുമോ? കാണിക്കാം. ഓക്കെ. DJ Rizwan mixing. ഇത് നമ്മുടെ സൽമാനാണ്. കണ്ടോ? സൽമാൻ ആരാണ് പിടിച്ചോണ്ടിരിക്കുന്നതെന്ന് കണ്ടോ? നമ്മുടെ കുഞ്ഞു വാവയാണ്. അതിന്റെ അർത്ഥം തന്നെ മനസ്സിലായി. അത്രയ്ക്ക് പാവം കുതിരയാണ് സൽമാൻ. സൽമാൻ ഏത് ബ്രീഡാണ്? കത്തിയവാരി ക്രോസ് ആണ്. ഇപ്പൊ എത്ര വയസ്സായി? ഇതിപ്പോ 28 മാസം. 28 മാസം. പാവം തോന്നുന്നു. ആള് പാവാണ്. ഉള്ളതിൽ ഏറ്റവും പാവാണോ? ഉള്ളത് ഏറ്റവും പാവം. എല്ലാരും ഒരേ ക്യാരക്ടർ തന്നെ. അല്ല, മീൻസ് ധൈര്യത്തോടെ കൊച്ചു. അവന് വേണ്ടി നല്ല ഇണക്കമാണ്. അവനെ കൊണ്ടുപോകുന്ന സമയം തൊട്ടേ അവനെ ഭയങ്കര ഇഷ്ടം. അത് അവന്റെ കൂടെ തന്നെ കൊണ്ടു നടന്നാ കൊണ്ടുപോകും, വലിച്ചോണ്ട് വരും, എല്ലാ കാര്യങ്ങൾക്കും. ആണോ? ഓന് ഈ കുതിരയാണോ ഏറ്റവും ഇഷ്ടം? ഭയങ്കര ഇഷ്ടമാണോ? നമുക്കിനി സുൽത്താനെ പരിചയപ്പെടാം. അപ്പൊ സുൽത്താൻ എത്ര വയസ്സായി? സുൽത്താൻ ഇപ്പൊ 2 വയസ്സ് കഴിഞ്ഞു. ഏത് ബ്രീഡാണ്? മറുവാടിയാണ്. പിന്നെ അവൻ നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ആണ്. മെയിലാണ്. കുറച്ച് മസ്കുലർ ആണ്. കുറച്ച് ഇതാണ്. പിന്നെ അവന് 3 കാലിൽ വെള്ളമുള്ള, 1 കാല് കറുപ്പാണ്. അത് വെറൈറ്റി ആണല്ലോ. പാവാണ്. ആള് പാവാ. ട്രെയിനിങ് ഒക്കെ തുടങ്ങിയോ? ട്രെയിനിങ് തുടങ്ങി.
പലതരത്തിലുള്ള ക്രേസ് ഉള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഒരു കുതിരയോട് ഇത്രയും ഭ്രമമുള്ള ഒരാളെ കാണുന്നത്. എത്ര വർഷമായി കുതിര വളർത്താൻ? ഞാനിപ്പോ ഒരു 3.5 വർഷം കഴിഞ്ഞിട്ടുണ്ട് കുതിര എന്റെ കയ്യിൽ വന്നിട്ട്. എന്നാണ് ആദ്യമായിട്ട് കുതിര കാണുന്നത് അത് ചോദിക്കണം. കുതിരയെ കാണുന്നത് കൊച്ചുനാൾ തൊട്ടേ കുതിരയെ ഞാൻ കണ്ടിട്ടുണ്ട്. ബീച്ചിലൊക്കെ പോകുമ്പോഴാണ് കുതിരയെ കാണുന്നത്. അന്നേ ഒരു ആഗ്രഹമായിരുന്നു കുതിര പുറത്ത് കയറണമെന്ന്. പക്ഷെ അന്നൊന്നും കേറിയിട്ടില്ല. എന്തെങ്കിലും സ്വന്തമായിട്ട് കുതിരയെ മേടിച്ചിട്ടേ കയറുമെന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അതെന്തായാലും സഫലമാക്കി. ഒന്നിന് ഒരുപാട് കുതിരകളെ സ്വന്തമാക്കിയിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് എന്തെങ്കിലും കാരണമുണ്ടോ കുതിരയോട് ഇത്ര ഇഷ്ടം തോന്നാനായിട്ട്? ഇഷ്ടം തോന്നാന്ന് പറഞ്ഞാൽ അങ്ങനെ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ക്രൈസ്, അത്രേ ഉള്ളു. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുതിര ഏതാ? അത് ഒരു സുൽത്താന എന്ന് പറഞ്ഞൊരു കുതിര ഉണ്ടായിരുന്നു, എന്റെ ഫേമസ് ആയിരുന്നു. അത് പക്ഷേ മരിച്ചുപോയി. ഇപ്പൊ ഈ ദാവൂദ് ഏത് ബ്രീഡാണ്? കത്തിയവാരിയാണ്. എന്തൊക്കെയാണ് ഈ ദാവൂദിന്റെ വിശേഷങ്ങൾ? ദാവൂദിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവന്റെ 2 കണ്ണ് വെള്ളിക്കണ്ണാണ്. ഒരു സർപ്രൈസ്, എല്ലാ കുതിരയ്ക്കും അങ്ങനെ വരത്തില്ല. ഒരു 100-ൽ ഒരു 5% കുതിരയൊക്കെ വെള്ളിക്കണ്ണ് വരത്തുള്ളൂ. പിന്നെ അവൻ ബ്ലാക്ക്, എല്ലാവരും ഒന്ന് അൾട്രഷനാണ്. പിന്നെ ഇവന്റെ ആൾക്കാരെ കാണുമ്പോൾ, പുതിയ ആൾക്കാരെ കാണുമ്പോൾ അവന് കണ്ണുരുട്ടി ഒന്ന് ഇതാക്കും, അവനെ പേടിപ്പിക്കും. പക്ഷെ ആള് വേറെ പ്രശ്നക്കാരനൊന്നുമല്ല. പിന്നെ ആള് നമസ്കാരം അടിക്കും, നമസ്കാരം അടിക്കും, അപ്പടിക്കും. പിന്നെ നല്ല ഇതാണ്, ക്യാരക്ടറൊക്കെ അടിപൊളിയാണ്. ഞാൻ ഫ്ലേക്സും തവിടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഗോതമ്പ് മുളപ്പിച്ചത്, കടല, പയർ, ചെറുപയർ, പിന്നെ മുതിര, അങ്ങനെയുള്ള വിറ്റാമിൻസുകൾ, പിന്നെ ടോണിക്കുകൾ, ഇരഗുളിക, അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം കൊടുക്കുന്നുണ്ട്. മീനെണ്ണ, മുട്ട, ഇതൊക്കെ കൊടുക്കും. എത്ര നേരമൊക്കെ കൊടുക്കുന്നത്? അതായത് നമ്മൾ ചാപ്പാട് ഉള്ളി 2 നേരം കൊടുക്കത്തോളൂ. പിന്നെ അല്ലാതെ പച്ചവെള്ളം കൊടുക്കും, കച്ചി, പോച്ച. പ്രധാനമായിട്ട് ഈ കുതിരയുടെ ബിസിനസ് ആണോ ചെയ്യുന്നത്? അല്ല. അപ്പൊ എനിക്ക് പിന്നെ ഒരുപാട് തരം ബിസിനസ്സുകളുണ്ട്. പിന്നെ വണ്ടി ഓടുന്നുണ്ട്. ഞാൻ നേരത്തെ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ കുതിര സ്വന്തമാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 3-4 കുതിരകൾ പിന്നെ വന്നു. പിന്നെ ഇപ്പോൾ ഒരു 5 കുതിരത്തോളം എൻ്റെ വീട്ടിലുണ്ട്. അത് ഞാനുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്. എപ്പോൾ എന്തിനു സഹായിക്കുന്ന എൻ്റെ കുറേ പിള്ളേരുണ്ട്, ചങ്ക് പിള്ളേരുണ്ട്, കണ്ട പിള്ളേരുണ്ട്. അവരൊക്കെ എന്തിനു വിളിച്ചാലും ആ സ്പോട്ടിൽ വരും. പിന്നെ കുതിരകളെ പരിപാടിക്ക് വേറെ റാലി അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ട്. അതിന് വിളിക്കുമ്പോൾ പിള്ളേർ വരും, കൊണ്ടുപോകും, അവർ കൊണ്ട് കെട്ടും. സമയം വേണം, നല്ല സമയം വേണം. അതായത് കുതിര എന്ന് പറയുന്നത് നല്ല മെയിൻ്റെനൻസ് ആണ്, അതുപോലെ നോക്കണം. കുളിപ്പിക്കണം, ഡെയിലി ബ്രഷ് ചെയ്യണം. കുളിപ്പിച്ചില്ലെങ്കിലും 2 ദിവസം കൂടുമ്പോൾ കുളിപ്പിച്ചാലും മതി. പക്ഷെ ബ്രഷിങ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല. ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, കുതിര ആദ്യം ഒരാൾ മേടിക്കുമ്പോഴത്തേക്ക് പിന്നെ 2 ദിവസം എടുക്കുകയാണ് അങ്ങനെ കുതിര മെയിനായിട്ട്. 2 ദിവസം ഇണങ്ങിക്കഴിഞ്ഞാൽ കുതിരയെ അഴിക്കുകയും പോവുകയൊക്കെ ചെയ്യാം. പിന്നെ കാല് മെയിനായിട്ട് ക്ലീൻ ചെയ്യണം. അതായത് കാല് നമ്മൾ ഇങ്ങനെ എടുക്കുക, എടുത്ത് ഈ 2 ഊഫുണ്ട്, ഊഫിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ചെളിയെല്ലാം തട്ടിക്കളയണം. 2 നേരം തട്ടിക്കളയണം. അതേ കണക്ക് എല്ലാ കാലും വൃത്തിയാക്കി എടുക്കണം. 2 നേരം ജോലിയുണ്ട്. അതായത് വൃത്തിയാക്കി കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഊഫിനകത്തിരുന്ന് അണു കയറി അത് പ്രശ്നമാവും. ഊഫ് എന്ന് പറഞ്ഞാൽ കുറേ കട്ടി കുറഞ്ഞ സാധനമാണ്. അപ്പൊ അത് കുളമ്പ് കട്ടിയുള്ളതാണ്. അതിന്റെ ഇടയ്ക്ക് ഒരു സാധനമുണ്ട്, ഊഫ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതിന്റെ ഇടയ്ക്ക് കൂടെ അണുകൾ കയറി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അത് നമ്മള് രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഗ്യാസ്, കയറക്കം, കോറിക്ക്, ഇതൊക്കെയാണ് അതിന്റെ യഥാർത്ഥ അസുഖങ്ങൾ. പിന്നെ നമ്മൾ എന്തൊക്കെയാ ചെയ്യണം? പിന്നെ ബ്രഷ് ചെയ്യണം. ബ്രഷ് ചെയ്യണം. ബ്രഷിങ് ഒരു നല്ലൊരു പണിയാണ്. അല്ല, അങ്ങനത്തെ ബ്രഷിങ് അല്ല, രോമ ബ്രഷിങ് ആണ്. രോമ ബ്രഷിങ് ആണ്. വായ ബ്രഷിങ് അല്ല,
അതായത് ഇവരെ രോമം മിനുസം വരണമെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് രോമങ്ങൾ ഇവർ ഡെയിലി പോവും. ആ, അപ്പൊ അത് പോയെങ്കിൽ മാത്രമേ പുതിയ പുതിയ രോമങ്ങൾ വന്നെങ്കിലേ അവരെ മിനുസം വരത്തുള്ളൂ. ആ, ഭംഗി എന്ന് പറയാം. അതായത് ഈ കുതിരയുടെ ഒരു എണ്ണമയക്കം കണ്ട, നമ്മളെ കുതിരയുടെ പേരിലെല്ലാം ഒരു എണ്ണമയക്കം കണ്ട, നമ്മൾ എണ്ണ തേച്ചിട്ടല്ല, ബ്രഷ് ചെയ്താൽ മതി. പക്ഷെ കുതിരയ്ക്ക് അത്രയും മേനി വരും. അതാണ് ആ ബ്രഷിങ്ങിൽ ഇരിക്കുകയാണ്. ഫുഡ് മെയിൻ ആയിട്ട് കറക്റ്റ് സമയങ്ങളിൽ കൊടുക്കണം. രാവിലെ ഇപ്പോൾ 8 മണിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നാളെ രാവിലെ 8 മണിക്ക് തന്നെ കൊടുക്കണം. വൈകിട്ട് 4 മണിക്ക് കൊടുക്കുകയും വൈകിട്ട് 4 മണിക്ക് തന്നെ കൊടുക്കണം. അത് മസ്റ്റായിട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കാൻ താമസിക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് ആദ്യം വെള്ളം വെച്ച് കൊടുക്കുക. അത് കുടിച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഫുഡ് വയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് കയറും, പിന്നെ അത് പ്രോബ്ലം ആവും. ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുളമ്പ്, വയറിൻ്റെ കോറിക്ക്, ഗ്യാസ്. ഇതാണ് മെയിനായിട്ടുള്ള കുതിരയ്ക്കുള്ള അസുഖം. പിന്നെ ഈ രോമം ബ്രഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫംഗൽ പിടിക്കും. ഫംഗൽ രോമം മൊത്തം അങ്ങ് പുഴുക്കേടായിട്ട് പ്രശ്നമാവും. ഞാൻ ഇടുന്ന അവിടെ ഷെഡിലാണ്. പകലൊക്കെ പുറത്ത് കെട്ടും. ആ, രാത്രി മാത്രമേ ഉള്ളൂ സ്റ്റേബിളിൽ കെട്ടുന്നത്. ചൂടെന്ന് അല്ലല്ല, അതായത് ചൂടെന്ന് പറയുന്നത് ഓവർ ചൂടിൽ നമ്മൾ കെട്ടാറില്ല. നമ്മളെ ഇവിടെ മൊത്തം വൃക്ഷങ്ങളും കാര്യങ്ങളാണ്, മൊത്തം ഇതാണ്, മരമുണ്ട്, നല്ല തണലുള്ള ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നം നമുക്കില്ല. പിന്നെ നമ്മൾ ഒന്നരാടം കുതിരകളെ കുളിപ്പിക്കുന്നുണ്ട്. എക്സസൈസിന് നമ്മളെ ഈ ഗ്രൗണ്ട് ഉണ്ട്, വേറൊരു ഗ്രൗണ്ട് മേളിലുണ്ട്. അവിടെ ഡെയിലി ചെയ്യും. ചെയ്യിക്കും. വൈകുന്നേരം ആകുമ്പോൾ എക്സസൈസ് വരും. പിന്നെ റൈഡിങ് കുതിരയാണെങ്കിൽ റൈഡിങ്ങിന് ചെയ്യും. അങ്ങനെ അത് ഇത് മാത്രമല്ല, എനിക്ക് ആടുണ്ട്, പശുവുണ്ട്, പിന്നെ വണ്ടി കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ കുറെ കിളികളുണ്ട്, കോഴികളുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് പിന്നെ ബസ് ഓടാൻ പോകുന്നുണ്ട്. ഞാൻ രാവിലെ 6:30 മണിയാകുമ്പോൾ എനിക്കും. രാത്രി ഒരു 10 മണിക്ക് കിടക്കും. ഇതിനിടയ്ക്ക് എല്ലാ പണികളും ചെയ്യും. ചേട്ടാ, ഈ കുതിരയൊക്കെ എടുക്കുന്ന എവിടുന്നാ? ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരം സ്ഥലമില്ല. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നാണ് വാങ്ങുന്നത്. ഇന്ന ഒരു സ്ഥലമൊന്നുമില്ല. പാലക്കാട്, കണ്ണൂർ, തിരുവനന്തപുരം, അങ്ങനെ എവിടാണ് നമുക്ക് പിന്നെ പറയുന്നത് അവിടെ പോയിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇതുവരെ പോയിട്ടില്ല. കേരളത്തിൽ തന്നെ ഇപ്പൊ എന്റെ വന്നേക്കുന്ന എല്ലാം കേരളത്തിൽ നിന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്. കാരണം നോർത്ത് ഇന്ത്യയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ സാധനം വരണം. വന്നെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. നല്ല വണ്ടി ചെലവുണ്ട്. പിന്നെ എന്ന് പറയുന്നത് റേറ്റ് കൂടുതലാന്ന് വെച്ചാല് പലരും പല ഇതാണ് അഭിപ്രായം പറയുന്നത്. പിന്നെ നമ്മളെ ക്ലൈമറ്റുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിൽ തന്നെ ജനിച്ചാൽ അതാകുമ്പം പ്രശ്നമില്ല. ചേട്ടൻ തന്നെയല്ലേ നമ്മുടെ സൽമാൻ ട്രെയിൻ ചെയ്യിക്കുന്നത്? ആണ്. അപ്പം ഏത് സമയത്താണ് ട്രെയിൻ ചെയ്യുന്നത്? നമ്മള് രാവിലെയും വൈകിട്ടുമാണ് ട്രെയിൻ ചെയ്യിക്കുന്നത്. രാവിലെ 2 നേരം ട്രെയിൻ ചെയ്യുന്നത്. അപ്പം എത്ര സമയത്തോളം ട്രെയിൻ ചെയ്യും? അത് പിന്നെ 2 മണിക്കൂർ. 2 മണിക്കൂറൊക്കെ. എത്ര മാസം എടുക്കും ഇങ്ങനെ ട്രെയിനിങ് ഒന്ന് കംപ്ലീറ്റ് ആവുന്നത്? ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആവും. ഒരു മാസം മതിയോ ഒരു കുതിരയ്ക്ക്? അപ്പൊ പുറത്തുനിന്നൊക്കെ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മള് പിന്നെ ഒരു 2 മാസത്തേക്ക് 3 മാസത്തേക്ക് ബോർഡിങ് തരുന്ന കുതിരകളാണ്. നമ്മൾ ഇവിടെ തന്നെ നിർത്തി അവർ ഫുഡും കാര്യങ്ങളെല്ലാം നമുക്കുള്ള പൈസ തന്ന് നിർത്തി നമ്മൾ ഫുൾ കണ്ടീഷനോടുകൂടി തിരിച്ചു കൊടുക്കും. അപ്പൊ എത്ര എക്സ്പെൻസ് വരും? ഏകദേശം എത്രയായിരിക്കും മാസം? നമ്മൾ 15 രൂപ 13 രൂപ ആ റേഞ്ചിൽ ഈ ട്രെയിൻ ചെയ്ത ഫുഡ് ഉൾപ്പെടെ 15,000 രൂപയ്ക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കും. അപ്പൊ ഈ നമ്മൾ ട്രെയിൻ ചെയ്ത കുതിര ഇപ്പൊ വേറൊരു ആള് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പറയുന്ന അനുസരിക്കും. നമ്മളിവിടെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അവരെ ആളെയും ഇവിടെ കൊണ്ടുവരും. ലാസ്റ്റ് ഘട്ടത്തിൽ അവർ കൊണ്ടുവന്ന ടൈമിൽ നമ്മൾ ആളെ വരുത്തിയിട്ട് അവരെ കൊണ്ട് ചെയ്ത് കാണിപ്പിക്കും. അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാം നമ്മുടെ കൺട്രോളിലാണ്. നമ്മുടെ കൺട്രോളാണ്. കുതിര എന്ന് പറയുന്നത് നമ്മളെ സ്നേഹിക്കുന്നതാണെങ്കിൽ അവർ തിരിച്ച് സ്നേഹിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല. നമ്മളെക്കാൾ ഒത്തിരി ശക്തിയൊക്കെ ഉള്ളൊരു ഇതാണ്. ശക്തിയൊക്കെ നല്ല ശക്തിയൊക്കെയാണ്. പക്ഷെ എന്നാല് അവര് പിന്നെ തീറ്റ കൊടുക്കുന്ന കൈക്ക് ഒരിക്കലും തിരിച്ചടിക്കൂല. ഭയങ്കര ആത്മാർത്ഥയാണ്. മനുഷ്യന്റെ കണക്കല്ല. മനുഷ്യർക്ക് താങ്ങതല്ല, അത് ഉള്ള കാര്യമാണ്. മനുഷ്യരെ കണക്കല്ല. ഈ മൃഗങ്ങളെന്ന് പറയുന്നത് ഏതൊരു ജീവിയായാലും നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അവരത് അതിന്റെ ഇരട്ടി നമുക്ക് തിരിച്ചു തരും. അതായത് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, അവൻ കൂടെ നിൽക്കുന്നുണ്ടോ ഒരു പ്രശ്നവുമില്ല. തൊട്ട് ധൈര്യമായിട്ട് തൊട്. ഏയ് മേടി തൊട്ട് നോക്ക്, മുടി തൊട്ട് നോക്ക്. ധൈര്യമായിട്ട് തൊട്.
ഭയങ്കര സ്മൂത്താണ് കേട്ടാ. ആള് പക്കാണ്. കൊള്ളാലോ. ഇത് മിസ്റ്റർ സൽമാനാണ് നമ്മുടെ ബോളിവുഡ് സ്റ്റാർ. ഇഷ്ടപ്പെട്ട കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ട്. അതാണ് പാവാണ്. ആ കൊച്ചിന്റെ അടുത്തോട്ട് എല്ലുവാ. ഭക്ഷണം ഏതാ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാല് പിന്നെ മധുരമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മധുരം അങ്ങനെ ഓവറായിട്ട് മധുരം കൊടുക്കാൻ പാടില്ല. കൊടുത്തൂടാ. ലഡു കൊടുക്കുന്നതോ? നമ്മള് പേരിന് വേണ്ടി കൊടുക്കത്തുള്ളൂ. ലഡു ആയാലും ജിലേബി ആയാലും കപ്പലിന് മുട്ടായി, തേൻ മുട്ടായി, ശർക്കര, ഇതൊക്കെ നമ്മള് ഇതൊക്കെ നമ്മള് ഒരു ലിമിറ്റഡേ കൊടുക്കാവൂ. അത് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാര്യം ഇവർക്ക് ഒരു ആമാശയേ ഉള്ളൂ. കപ്പലിന് മുട്ടായി ഭയങ്കര ഫേമസ് ആണ്, അതൊക്കെ തിന്നും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫ്ലേക്സ്, തവിട്, പിന്നെ മുതിര, കടല, ചെറുപയറ്, ഗോതമ്പ് വെറുതെ പുഴുങ്ങാൻ കൊടുക്കത്തേ ഉള്ളൂ അതോ? അല്ല, മുളപ്പിക്കും. ഗോതമ്പ് ഈ പിന്നെ ധാന്യങ്ങളെല്ലാം നമ്മൾ 2 ദിവസം മുമ്പേ ഒന്ന് ചെറിയ വെള്ളത്തിലിട്ട് ഒന്ന് നനച്ചിട്ട് മുളപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് പച്ചക്ക് കൊടുക്കും. എന്നിട്ട് വാരിയും വെച്ച് കൊടുക്കത്തുള്ളൂ. മുതിരയോ? മുതിര അങ്ങനെ തന്നെ പുഴുങ്ങത്തില്ല. പുഴുങ്ങിയാൽ ശരിക്കും അതിന്റെ ഗുണം പോകുമല്ലേ? ഒരു പച്ചക്ക് ആകുമ്പോഴത്തേക്ക് അതിനകത്ത് ചെറിയ മുളയും കാണും, ഇതും കാണും. അവർക്കൊരു ശരിക്കും അതാണ് കുറച്ചുകൂടെ ഹെൽത്തി വേവിച്ചു കൊടുക്കുന്നതിനേക്കാളും. ഈ ഒരു ബ്രീഡിന്റെ പ്രത്യേകത എന്തൊക്കെ? ഈ മാർവാടി ബ്രീഡിന്റെ അത് ചെവിയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത. പിന്നെ കഴുത്ത് നല്ല വണ്ണം കാണും. പിന്നെ നെറ്റി നല്ല. ഇതിപ്പം ഒരു ഈ കുതിരയുടെ ബ്രീഡിൽ ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ബ്രീഡ് ഇതാണല്ലോ, മാർവാരി. അതുകൊണ്ടാണോ എല്ലാ മിക്കതും ആ ബ്രീഡ് തന്നെയാണോ അത് തന്നെ സെലക്ട് ചെയ്തെടുക്കുന്നത്? അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ ബ്രീഡിനാണ് ഏറ്റവും കൂടുതൽ തിരക്കി വരുന്നത്. ഇപ്പം ഈ ഒരു അഡൾട്ട് മാർവാടിക്ക് എത്ര റേറ്റ് ഉണ്ട് മാർക്കറ്റില്? മാർക്കറ്റില് ഒന്നിന് മേഘപ്പോട്ടാണ് അതിന്റെ വില. കുട്ടികൾക്ക് തന്നെ കുട്ടികൾക്ക് തന്നെ ഉണ്ടോ ഒന്ന്? ഇപ്പൊ ഇതിപ്പം ചേട്ടനിപ്പോ ഒരു വരുമാന മാർഗം കൂടിയാണ് ഇത്. എനിക്ക് രണ്ടും കൂടാണ്. ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കും, അല്ലാത്തത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ് പരമായിട്ട് എങ്ങനെയാണ്? ഇത് നഷ്ടമാണോ ലാഭമാണോ എങ്ങനെയുണ്ട്? ഇപ്പൊ ഭയങ്കര ഫുഡും എല്ലാം ഭയങ്കര എക്സ്പെൻസ് അല്ലേ? അപ്പൊ എങ്ങനെയാണ് അതിന് അങ്ങനെ ഒരു ശരിക്കും ഒരു സത്യസന്ധമായ ഒരു തുറന്നു പറച്ചില്ല, ഇത് എങ്ങനെയാ ലാഭമാണോ നഷ്ടമാണോ? ലാഭം എന്ന് ചോദിച്ചാല് നമ്മള് പിന്നെ ആ ഒരു കണക്ക് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. പിന്നെ ലാഭത്തിന്റെ അത് നോക്കേണ്ടതായിരുന്നു. ഇല്ല, നമ്മള് പിന്നെ ലാഭം നോക്കിക്കഴിഞ്ഞാൽ അതൊരു പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോക്കത്തില്ല. പിന്നെ നമ്മൾ ആ ഒരു ഇവരോടുള്ളൊരു സ്നേഹം, അതാണ് എൻ്റെ മെയിനായിട്ടുള്ള കാര്യം. ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അനുഭവം എന്ന് പറയുന്നത് എൻ്റെ ഒരു കുതിര പിന്നെ മരിച്ചു പോയത് മാത്രമേ ഉള്ളൂ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദുഃഖം, തീരാ ദുഃഖമാണ്. പക്ഷെ അത് പിന്നെ എൻ്റെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുതിരയായിരുന്നു. ചേട്ടൻ്റെ ആദ്യത്തെ കുതിര അടിപൊളി ഒരു കുതിരയായിരുന്നു. പിന്നെ അതിന് പിന്നെ കയറെന്ന് പറയുന്ന സാധനം ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു. പിന്നെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. അത് തന്നെ റോട്ടിൽ പോകും, തിന്നും, തിരിച്ചെൻ്റെ വീട്ടിൽ വരും, ഷെഡിൽ കയറും. അങ്ങനത്തെ ഒരു അറ്റാച്ച്മെന്റ് ഉള്ള കുതിരയായിരുന്നു. അങ്ങനെ ഒരു പിന്നെ നമുക്ക് തന്നില്ല. അതൊരു സുപ്രഭാതത്തിൽ ഇത് മരിച്ചുപോയി. പിന്നെ വേറെ സന്തോഷം തോന്നുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ ഞാൻ അത് ആദ്യമായിട്ട് അതിനെ ഗൾഫിൽ നിന്ന് പിന്നെ അയ്യമ്മക്കോളി കൂടെ നിന്ന് കണ്ട് ആ കുതിര ഞാൻ വാങ്ങിയത്. എന്റെ ഫ്രണ്ട്സ് ആണ് പോയി വാങ്ങുന്നതും, പിന്നെ ഫ്രണ്ട്സ് ആണ് കൊണ്ടുവരുന്നത്. ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹം, നമ്മൾ കാത്തിരുന്ന ഒരു ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിച്ച് നേടിയെടുക്കുമ്പോൾ അത് നമുക്ക് തരുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈ ലോകത്തിന് നമുക്കിനി എന്ത് സാധനം നമ്മുടെ ഫ്രണ്ടിൽ വന്ന് കൊണ്ടുവച്ചാലും നമ്മൾ ആഗ്രഹിച്ച് നമ്മുടെ സ്വയം പ്രയത്നം കൊണ്ട് നേടിയെടുക്കുന്ന ഒരു നമ്മുടെ ആ ആഗ്രഹം സബലീകരിക്കുന്നതിന് തുല്യം ആവത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങളും അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് തന്നെ നമുക്കൊരു ഭാഗ്യം. എല്ലാവർക്കും ഒന്നും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യം, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്. ഇത് കുതിരയുടെ നമ്മൾ നിയന്ത്രിക്കുന്ന സാധനമാണ്. ഇത് ബിറ്റ് എന്ന് പറയും, ഇത് റിൻസ് എന്ന് പറയും. ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണമാണ്. ഇത് കുതിരയുടെ ഹോൾഡറാണ്. എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. കുതിരയ്ക്ക് നമ്മൾ ബിറ്റ് യൂസ് ചെയ്യാൻ പോയാൽ നമ്മൾ ബിറ്റ് ഇട്ടിരിക്കുന്നു. ഇതിന്മേലാണ് നമ്മൾ കുതിരയെ നിരന്തരിക്കുന്നത്. ഇനി നമ്മൾ സാഡിൽ പാഡ് സെറ്റ് ചെയ്യാൻ പോകണം. അങ്ങനെ നമ്മൾ സാഡിൽ പാഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ പൊടിച്ചിറങ്ങനെ ഇരുത്താൻ പോയാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഇത്രയും കുതിരകളുള്ളൊരു സിയാസിക്ക ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് എന്തായാലും ഇപ്പോഴെങ്കിലും കേട്ടല്ലോ. ഇനിയിപ്പോ എല്ലാവരും കാണട്ടെ. അതെ, പുറലോകം ഒന്ന് അറിയട്ടെ. അതെ, ഇങ്ങനെ കുതിരയെ വളർത്താൻ പറ്റുന്ന ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മുടെ. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് വന്ന് ആരും എന്ത് ചോദിച്ചാലും ഞാൻ കുതിരയെ മെയിൻ്റെനൻസ് ചെയ്യുന്ന കാര്യങ്ങളും എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഈവൻ ട്രെയിനിങ് ആണെങ്കിലും എന്താണെങ്കിലും സഹായവും സിയാസിക്കയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് നല്ല കുതിര വേണോ, സിയാസിക്ക പ്രൊവൈഡ് ചെയ്യും. നല്ല കുതിര വേണം, അതിന് ട്രെയിനിങ് വേണം, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് സിയാസിക്കയെ വിളിക്കാവുന്നതാണ്. സിയാസിക്കയുടെ നമ്പർ നമ്മൾ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വ്ലോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവരും ബൈ ബൈ.